കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കവിയും ഗാനരചയിതാവും പത്രപ്രവർത്തകനുമായ ശ്രീ മഞ്ജു വെള്ളായൻ രചിച്ച കവിതകളാണ് ഇന്ന് കവിതാരാമത്തിൽ. കവിത, പുനരാഖ്യാനം, ആത്മീയം, യാത്രാവിവരണം എന്നീ ശാഖകളിലായി 16 പുസ്തകങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ഇദ്ദേഹം സാമൂഹിക രംഗത്തും സജീവമാണ്. കേരള സ്റ്റേറ്റ് ബുക്ക്മാർക്ക് പുരസ്കാരവും ഗ്രന്ഥശ്രീ പുരസ്കാരവും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നാം ജീവിക്കുന്ന ഈ ഭൂമി അതിവിശാലമാണ്. മുകളിലോട്ട് നോക്കിയാൽ അനന്തമായ ആകാശം, കടലാകട്ടെ അപാര സുന്ദരമാണ്. ഭൂമിയുടെ വിസ്തൃതിയെക്കുറിച്ചോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഭൂമിയിൽ സന്തോഷത്തോടെ, സന്താപത്തോടെ, പ്രതീക്ഷകളോടെ, സ്വപ്നങ്ങളോടെ അങ്ങനെ ജീവിക്കുന്നു. നമുക്ക് ചുറ്റും ഒരുപാട് സ്നേഹിക്കുന്നവരും നമുക്ക് വാത്സല്യപൂർവ്വം പെരുമാറുന്നവരും ഒക്കെ ഉണ്ട്. ഇങ്ങനെ ജീവിക്കുമ്പോൾ നാം പലപ്പോഴും ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ബോധവാന്മാരല്ല. ജീവിതം എന്തൊക്കെയോ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. ചിലർ പണത്തിന് വേണ്ടി ഓടുന്നു, ചിലർ സുഖത്തിന് വേണ്ടി ഓടുന്നു. മദ്യം, മദിരാശി, അങ്ങനെ നമ്മളെ മോഹിപ്പിക്കുന്ന, ഭ്രമിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകെ ഓടി, മത്സരബുദ്ധിയോടി ഓടി തളർന്ന് അവസാന നിരാശരായിട്ട് ക്ഷീണിക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു, ജീവിതമെന്ന് പറഞ്ഞാൽ നാം പ്രതീക്ഷിച്ചതൊന്നുമല്ല. പണമല്ല, സൗന്ദര്യമല്ല, കീർത്തിയല്ല, സമ്പത്തല്ല, ഐശ്വര്യമല്ല, ഒന്നുമല്ല. ജീവിതം ഈ കടുക് പോലെ ഇത്ര മാത്രമേ ഉള്ളൂ. നാം വിചാരിച്ച ഒരു മഹാഗണി മരമൊന്നുമല്ല, ഒരു ചെറു മുല്ല പോലെ അത്ര വലിപ്പമേ ഉള്ളൂ ജീവിതത്തിനെന്ന് നാം തിരിച്ചറിയുന്നു. അതേപറ്റിയാണ് ഈ കവിത, ഇത്രമാത്രം. ഇത്രമാത്രം നെഞ്ചിലേക്കമരുന്ന പൂവിൻ്റെ കാതിലായി മണ്ടരികൾ ചൊല്ലുന്നു ജീവിതം ഇത്രേയുള്ളൂ. നെഞ്ചിലേക്കമരുന്ന പൂവിൻ്റെ കാതിലായി മണ്ടരികൾ ചൊല്ലുന്നു ജീവിതം ഇത്രേയുള്ളൂ. അഴിമുഖം കണ്ടു പകയ്ക്കും നദിയോടുരുവിടുന്നോളങ്ങൾ ജീവിതം ഇത്രേയുള്ളൂ. അഴിമുഖം കണ്ടു പകയ്ക്കും നദിയോടുരുവിടുന്നോളങ്ങൾ ജീവിതം ഇത്രേയുള്ളൂ. മതിക്കും മഴക്കാറിൻ മുതുകിൽ ചാട്ടവാറടിച്ചു കാറ്റോതുന്നു ജീവിതം ഇത്രേയുള്ളൂ. മതിക്കും മഴക്കാറിൻ മുതുകിൽ ചാട്ടവാറടിച്ചു കാറ്റോതുന്നു ജീവിതം ഇത്രേയുള്ളൂ. സൂര്യനെ പുറത്താക്കി വാതിലടയ്ക്കുന്ന വാനം വിതുമ്പുന്നു ജീവിതം ഇത്രേയുള്ളൂ. സൂര്യനെ പുറത്താക്കി വാതിലടയ്ക്കുന്ന വാനം വിതുമ്പുന്നു ജീവിതം ഇത്രേയുള്ളൂ. ചിതയിൽ നരസിംഹ നഖങ്ങൾ നീട്ടിക്കൊണ്ട് അഗ്നി അലറുന്നു ജീവിതം ഇത്രേയുള്ളൂ. ചിതയിൽ നരസിംഹ നഖങ്ങൾ നീട്ടിക്കൊണ്ടഗ്നി അലറുന്നു ജീവിതം ഇത്രേയുള്ളൂ. സർവവും കണ്ടും കേട്ടും നിൽക്കുന്ന ഞാൻ മാത്രം പിന്നെയും പുലമ്പുന്നു ജീവിതം എന്തൊക്കെയോ. സർവവും കണ്ടും കേട്ടും നിൽക്കുന്ന ഞാൻ മാത്രം പിന്നെയും പുലമ്പുന്നു ജീവിതം എന്തൊക്കെയോ. പിന്നെയും പുലമ്പുന്നു ജീവിതം എന്തൊക്കെയോ. മടിത്തട്ടിൽ ഒരുപാട് പേരുടെ മടിയിലിരുന്ന്
വാത്സല്യം നുകർന്നാണ് നാം വളരുന്നത്. ചിന്തിച്ചു കഴിഞ്ഞാൽ നാം പലപ്പോഴും വീഴുന്നത് ഈ മണ്ണിലേക്കാണ്. മണ്ണിൻ്റെ മടിത്തട്ടിലിരുന്നാണ് നാം സ്വപ്നങ്ങൾ കാണുന്നത്. മണ്ണിൻ്റെ മടിത്തട്ടിലിരുന്നാണ് നാം ആകാശത്തെയും നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഒക്കെ കാണുന്നത്. അപ്പോൾ ഭൂമിയുടെ മടിത്തട്ടിലിരുന്നാണ് ശരിക്കും നമ്മൾ ജീവിക്കുന്നത്. അവസാനം പോകുന്നതും ഈ മടിത്തട്ടിലേക്ക് തന്നെ, ഒരു പിടി മൺതരികളായിട്ട്. ആ മടിത്തട്ടിനെ പറ്റി അമ്മയുടെ ആ വാത്സല്യം, ഭൂമിയുടെ വാത്സല്യം, ഇതെല്ലാം സമാനമാണ്, രണ്ടും രണ്ടല്ല. അതേപറ്റിയാണ് മടിത്തട്ടിൽ എന്ന കവിത. മടിത്തട്ടിൽ പൂക്കളെ നിത്യവും കാണാതിരുന്നെങ്കിൽ പുഞ്ചിരി ചോർന്നുപോയേനേ, വീഴും വരെ അഴലുള്ളിലൊതുക്കുവാൻ മറ്റാരെനിക്കരുളിടാൻ. പൂക്കളെ നിത്യവും കാണാതിരുന്നെങ്കിൽ പുഞ്ചിരി ചോർന്നുപോയേനേ, വീഴും വരെ അഴൽ ഉള്ളിലൊതുക്കുവാൻ മറ്റാരെനിക്കരുളിടാൻ. പക്ഷികൾ മൗനം ഭജിച്ചെങ്കിൽ ഞാനുമെൻ കൊഞ്ചൽ മറന്നുപോയേനേ, നാദത്തിൽ മാമ്പൂ മണവും മധുരവും മറ്റാരെനിക്കു നേദിക്കാൻ. പക്ഷികൾ മൗനം ഭജിച്ചെങ്കിൽ ഞാനുമെൻ കൊഞ്ചൽ മറന്നുപോയേനേ, നാദത്തിൽ മാമ്പൂ മണവും മധുരവും മറ്റാരെനിക്കു നേദിക്കാൻ. ആഴിയെ കണ്ട് കൊതിക്കാതിരുന്നെങ്കിൽ ബാല്യം മറന്നുപോയേനേ, ഓർമ്മയ്ക്കുപോലും അമരത്വമേകുവാൻ വേറാരമൃതം വിളമ്പാൻ. ആഴിയെ കണ്ടു കൊതിക്കാതിരുന്നെങ്കിൽ ബാല്യം മറന്നുപോയേനേ, ഓർമ്മയ്ക്കുപോലും അമരത്വമേകുവാൻ വേറാരമൃതം വിളമ്പാൻ. മേഘങ്ങൾ മേയാൻ വരാതിരുന്നെങ്കിൽ എന്നോട് കുഴൽ മറന്നേനേ, വറ്റി വരണ്ടുപോ മേഘാന്തതകളിൽ പൂനിലാവാരു ചുരത്താൻ. മേഘങ്ങൾ മേയാൻ വരാതിരുന്നെങ്കിലെന്നോട് കുഴൽ മറന്നേനേ, വറ്റി വരണ്ടുപോ മേഘാന്തതകളിൽ പൂനിലാവാരു ചുരത്താൻ. ഓരോ മഴദൂതും കേൾക്കാതിരുന്നെങ്കിൽ മൂളിപ്പാട്ടും മറന്നേനേ, തൊട്ടതെല്ലാം സ്വരവന്ദനമാക്കുന്ന ഗായികയോ ത്രികാലത്തിൽ. ഓരോ മഴദൂതും കേൾക്കാതിരുന്നെങ്കിൽ മൂളിപ്പാട്ടും മറന്നേനേ, തൊട്ടതെല്ലാം സ്വരവന്ദനമാക്കുന്ന ഗായികയോ ത്രികാലത്തിൽ. തൊട്ടിൽ മനസ്സിൽ അഴിച്ചെടുത്തെങ്കിൽ ഈ പ്രകൃതിയെ ഞാൻ മറന്നേനേ, സ്വർഗവും സ്വപ്നവും ഊട്ടിയുറക്കുവാൻ വാത്സല്യം മറ്റേതുലകിൽ. തൊട്ടിൽ മനസ്സിൽ അഴിച്ചെടുത്തെങ്കിൽ ഈ പ്രകൃതിയെ ഞാൻ മറന്നേനേ, സ്വർഗവും സ്വപ്നവും ഊട്ടിയുറക്കുവാൻ വാത്സല്യം മറ്റേതുലകിൽ. ബാലാർക്കനെ കണി കാണാതിരുന്നെങ്കിൽ എന്നെ ഞാൻ അസ്തമിച്ചേനേ, നീട്ടിയ കയ്യിൽ പുനർജന്മ സ്വപ്നത്തിൻ സിന്ദൂരം മറ്റാരു നൽകാൻ. ബാലാർക്കനെ കണി കാണാതിരുന്നെങ്കിൽ എന്നെ ഞാൻ അസ്തമിച്ചേനേ, നീട്ടിയ കയ്യിൽ പുനർജന്മ സ്വപ്നത്തിൻ സിന്ദൂരം മറ്റാരു നൽകാൻ. കാറ്റിൻ്റെ ചേലയിൽ തൂങ്ങാതിരുന്നെങ്കിൽ താങ്ങറ്റു വീണുപോയേനേ, സർവചരാചരം ഒന്നായി തഴുകുന്ന മാതൃത്വം മറ്റേതു പാരിൽ. കാറ്റിൻ്റെ ചേലയിൽ തൂങ്ങാതിരുന്നെങ്കിൽ താങ്ങറ്റു വീണുപോയേനേ, സർവചരാചരം ഒന്നായി തഴുകുന്ന മാതൃത്വം മറ്റേതു പാരിൽ.
ഓരോന്നു വെറുതെ ഞാൻ ഓർത്തു കിടപ്പണാറിൻ മണൽ പരപ്പിന്മേൽ തെറ്റി മറന്നതാണ് ഉണ്ണിയായി വീണ്ടുമെന്നമ്മതൻ പൂമടിത്തട്ടിൽ ഓരോന്നു വെറുതെ ഞാൻ ഓർത്തു കിടപ്പണാറിൻ മണൽ പരപ്പിന്മേൽ തെറ്റി മറന്നതാണ് ഉണ്ണിയായി വീണ്ടുമെൻ നമ്മതൻ പൂമടിത്തട്ടിൽ. അമ്മ വഴി നമ്മൾ ഒരുപാട് വഴിയെ സഞ്ചരിക്കുന്നു, ഒരുപാട് പുഴകളിൽ കുളിക്കുന്നു, ഒരുപാട് കാൽപ്പാടുകൾ പിന്നിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, ഒരുപാട് മേഘങ്ങളെ കാണുന്നു, ഒരുപാട് കടലുകളിലൂടെ നമ്മൾ ചക്രവാളത്തെ സ്വപ്നം കാണുന്നു, നേരിൽ കാണുകയും ചെയ്യുന്നു. ഇതെല്ലാം ശരിക്കും ഈ വഴികളായ വഴികളെല്ലാം, പുഴകളായ പുഴകളെല്ലാം, കടലായ കടലെല്ലാം നമുക്ക് അമ്മ വഴിയിലൂടെ കിട്ടുന്നതാണ്. പണ്ടേ പറയാറുണ്ട്, എനിക്ക് അമ്മ വഴി കിട്ടിയ ബന്ധമാണ്, അമ്മ വഴിക്ക് കിട്ടിയ സൗഹൃദമാണ്, അമ്മ വഴിക്ക് കിട്ടിയ സ്വത്താണ്, അമ്മ വഴിക്ക് കിട്ടിയ പണമാണ്. പക്ഷേ ഈ അമ്മ വഴിക്ക് കിട്ടുന്നതൊക്കെ നമ്മൾ അത്രത്തോളം അമ്മയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്നുണ്ടോ, അതിൻ്റെ മൂല്യം അറിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അമ്മ വഴി, അമ്മ വഴി, അമ്മ വഴിക്കെനിക്കർക്ക ബന്ധം, സൗരയുതരത ചക്രബന്ധം, നവഗ്രഹ നടവഴി മുകിലിട നാഴികൾ, മൂവന്തിയോഹരി തെന്നലും തായ് വഴി. അമ്മ വഴിക്കാത്മബന്ധം, ചെമ്പനീർപ്പൂവുമായി രക്തബന്ധം, അമ്മ വഴിക്കാഴി ആത്മബന്ധം, ചെമ്പനീർപ്പൂവുമായി രക്തബന്ധം, കോഴിയുമാടും അടുത്ത ബന്ധം, അമ്മ വഴിക്കെല്ലാം ഉറ്റബന്ധം, കരിതേച്ചിളക്കിയ ചക്രവാളം, ചാമ്പാലൊതുക്കി കിഴക്കടുപ്പ്, കനവെട്ടുകാലി പിടഞ്ഞ ചൂലിൽ, ആയുസ്സറുന്നതും മാതൃജന്മം, നീറ്റുഭസ്മം പോൽ ചെറുപുഞ്ചിരി, നാഴിയിൽ കൊള്ളാത്ത വീട്ടുകാര്യം, കയറയ കവിയും ഉണക്കവസ്ത്രം, മഴ ചാറിയാലമ്മയ്ക്കസ്ത്രവേഗം, പണ്ടത്തെയമ്മയുണ്ടാറ്റുവക്കിൽ, ചന്തയിൽ ചുറ്റമ്പലത്തിനുള്ളിൽ, പണ്ടത്തെയമ്മയുണ്ടാറ്റുവക്കിൽ, ചന്തയിൽ ചുറ്റമ്പലത്തിനുള്ളിൽ. അപ്പം അങ്ങനെ അമ്മയെ, അമ്മ വഴിക്കെല്ലാം കിട്ടിയ മകൻ കാലഘട്ടത്തിൻ്റെ മാറ്റം അനുസരിച്ച് സ്വാർത്ഥത മൂത്തപ്പോൾ അമ്മയെ ഉപേക്ഷിക്കുകയാണ്. അമ്മയെ ഉപേക്ഷിച്ചതേതു നാട്ടിൽ, പറഞ്ഞില്ല പറഞ്ഞ കാശെണ്ണി നൽകേ, ദിക്കും ദിശയും അജ്ഞാതവാസം, ഇനി മടങ്ങില്ല ഉറപ്പുകിട്ടി. അമ്മയെ ഉപേക്ഷിച്ചതേതു നാട്ടിൽ, പറഞ്ഞില്ല പറഞ്ഞ കാശെണ്ണി നൽകേ, ദിക്കും ദിശയും അജ്ഞാതവാസം, ഇനി മടങ്ങില്ല ഉറപ്പുകിട്ടി. തൊണ്ട പൊട്ടും ജീവിയിടറിഞ്ഞിരിക്കാം, നാടു കടത്തിയ തൊട്ടിൽ ബന്ധം, ഉറക്കം കെടുത്തും ചുമകളില്ല, പാതിരാവോളം ഞരക്കമില്ല. തൈലക്കുഴമ്പിൻ മണമൊഴിഞ്ഞു, മറവിരോഗത്തിൻ മടുപ്പഴിഞ്ഞു, പാതിയടച്ച മുറിയിൽ നിന്നും ഗൗളി ചിലയ്ക്കുന്നൊരൊച്ച മാത്രം, കൂരിരുൾ ഉരുമ്മി പതുങ്ങിയെത്തും, മക്കളെ തേടി വെളുത്ത പൂച്ച, കൂരിരുൾ ഉരുമ്മി പതുങ്ങിയെത്തും,
മക്കളെ തേടി വെളുത്ത പൂച്ച. അമ്മ വഴി നഷ്ടപ്പെട്ടപ്പോഴുണ്ടാകുന്ന നിസ്സഹായതയാണ് പിന്നെ മുന്നിൽ. കന്യാകുമാരിക്ക് പോകവയ്യ കാത്തിരുന്നിടാം മുനമ്പു പോലെ. കന്യാകുമാരിക്ക് പോകവയ്യ കാത്തിരുന്നിടാം മുനമ്പു പോലെ. മൂന്നാറിലേക്കിനി യാത്ര വയ്യ മുതുകു വളഞ്ഞമ്മ ചുരമായിടാം. മൂന്നാറിലേക്കിനി യാത്ര വയ്യ മുതുകു വളഞ്ഞമ്മ ചുരമായിടാം. കൈപ്പുണ്യമൂട്ടിയ പാനപാത്രം കൈയൊഴിയാൻ വെറും അരനാഴിക. കൈപ്പുണ്യമൂട്ടിയ പാനപാത്രം കൈയൊഴിയാൻ വെറും അരനാഴിക. എന്തു നട്ടാലും മുളയ്ക്കും അമ്മ അടവെച്ചാൽ മുട്ടകൾ പൂത്തിറങ്ങും. എന്തു നട്ടാലും മുളയ്ക്കും അമ്മ അടവെച്ചാൽ മുട്ടകൾ പൂത്തിറങ്ങും. ഏകാന്തതയിൽ നടക്ക വയ്യ മക്കളെ അമ്മ കിതപ്പുകാറ്റിൽ. തീർത്ഥാടനത്തിൻ ഒരുങ്ങ വയ്യ ദൈവനേത്രങ്ങൾ തുളുമ്പിടുന്നു. തീർത്ഥാടനത്തിൻ ഒരുങ്ങ വയ്യ ദൈവനേത്രങ്ങൾ തുളുമ്പിടുന്നു. കടന്നൽ കൂട്ടിൽ നോക്ക വയ്യ കുത്താനടുക്കുന്നു കുറ്റബോധം. കടന്നൽ കൂട്ടിൽ നോക്ക വയ്യ കുത്താനടുക്കുന്നു കുറ്റബോധം. ഫിഷ കൊടുക്കാനുമുണ്ടു പേടി വാങ്ങുന്നതമ്മക്കരങ്ങളാകാം. ഫിഷ കൊടുക്കാനുമുണ്ടു പേടി വാങ്ങുന്നതമ്മക്കരങ്ങളാകാം. അമ്മ വഴിക്കിനി ആരുമില്ല തൂണും തുരുമ്പും പിണക്കമായി. അമ്മ വഴിക്കിനി ആരുമില്ല തൂണും തുരുമ്പും പിണക്കമായി. കാളിദാസകൃതികളിലൂടെ പ്രസിദ്ധമായ ഉജ്ജയിനിയിലെ നടന്ന ഒരു സംഭവത്തിൻ്റെ പത്രവാർത്തയാണ് ഈ കവിതയ്ക്ക് ആധാരം. മാനം രക്ഷിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട രണ്ട് കുഞ്ഞു സഹോദരിമാർ, രണ്ടാനച്ഛൻ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ദൈവത്തെ മാത്രമാണ് വിളിക്കുന്നത്. ആശ്രയം മറ്റാരുമില്ല, അഭയം മറ്റാരുമില്ല. തങ്ങളുടെ ആ ഒരു നിസ്സഹായത, ആ കൗമാരത്തിൻ്റെ നിസ്സഹായത, അവരുടെ കുടിലിനും മുന്നിലുള്ള ഒരു ബംഗ്ലാവിൻ്റെ മതിൽ കരിക്കട്ട കൊണ്ട് എഴുതിയിടുന്നതാണ് ആ പത്രവാർത്ത. അപ്പോൾ ആ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു? അവരെ ആരെങ്കിലും രക്ഷിച്ചോ, ദൈവം രക്ഷിച്ചോ, നിയമവൃത്തങ്ങൾ രക്ഷിച്ചോ, പോലീസ് രക്ഷിച്ചോ എന്നൊന്നും അറിയില്ല. അപ്പം അത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അനന്തമായി നടക്കുന്ന സാഹചര്യത്തിൽ ഈ കരിക്കട്ട ചിന്തിന് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. കരിക്കട്ട ചിന്തി തിരയടങ്ങാത്ത വൃത്താന്ത പത്രത്തിൽ മിഴികൾ ചൂണ്ടി വരുന്നൊരു വാർത്തയിൽ അച്ചടി മഷി പൊള്ളുന്ന ലാവയോ അക്ഷരങ്ങളിൽ ഊരിയ വാളുകൾ. തിരയടങ്ങാത്ത വൃത്താന്ത പത്രത്തിൽ മിഴികൾ ചൂണ്ടി വരുന്നൊരു വാർത്തയിൽ അച്ചടി മഷി പൊള്ളുന്ന ലാവയോ അക്ഷരങ്ങളിൽ ഊരിയ വാളുകൾ. മധ്യഭാരത ഗ്രാമാന്തര വാർത്ത ഉൽക്കപോൽ വീണു നെഞ്ചും കുഴിഞ്ഞുപോയി. ആറും എട്ടും വയസ്സുള്ള കുട്ടികൾ കാളിദാസൻ്റെ നാട്ടുകാരാണവർ. മധ്യഭാരത ഗ്രാമാന്തര വാർത്ത ഉൽക്കപോൽ വീണു നെഞ്ചും കുഴിഞ്ഞുപോയി. ആറും എട്ടും വയസ്സുള്ള കുട്ടികൾ കാളിദാസൻ്റെ നാട്ടുകാരാണവർ. കുടിലിൻ മുന്നിലെ മാളിക വീടിൻ്റെ വൻമതിലിൽ കരിക്കട്ട അക്ഷരം. പാതിരാക്കാരും കാണാതെഴുതിയ കാക്കകിണ്ടിയ പോലുള്ള ജീവിതം. കുടിലിൻ മുന്നിലെ മാളിക വീടിൻ്റെ വൻമതിലിൽ കരിക്കട്ട അക്ഷരം. പാതിരാക്കാരും കാണാതെഴുതിയ കാക്കകിണ്ടിയ പോലുള്ള ജീവിതം. ഇല്ല വൃത്തം, അലങ്കാരം, ഭാവന, ഗദ്യപദ്യങ്ങളല്ലതു ഗദ്ഗതം. ഇല്ല വൃത്തം, അലങ്കാരം,
പാവന ഗദ്യപദ്യങ്ങളല്ലതു ഗദ്ഗദം വരണമമ്മ മരണത്തിനിക്കരെ അമ്മയല്ലാരുമില്ല രക്ഷിക്കുവാൻ വരണമമ്മ മരണത്തിനിക്കരെ അമ്മയല്ലാരുമില്ല രക്ഷിക്കുവാൻ പേടിയാണമ്മെ കണ്ണില്ല രാത്രിയെ രണ്ടാനച്ഛനെ വേട്ടാമൃഗത്തിനെ അമ്മയല്ലാരുമില്ല രക്ഷിക്കുവാൻ പേടിയാണമ്മെ കണ്ണില്ല രാത്രിയെ രണ്ടാനച്ഛനെ വേട്ടാമൃഗത്തിനെ നാലും അഞ്ചും അടിവസ്ത്രമിട്ടുകൊണ്ട് എത്ര നാൾ കാക്കും മാനാഭിമാനവും നാലുമഞ്ചും അടിവസ്ത്രമിട്ടുകൊണ്ട് എത്ര നാൾ കാക്കും മാനാഭിമാനവും വരണമമ്മേ മണ്ണടിക്കട്ടിലിൽ കണ്ണും പൂട്ടി കിടക്കുവാനാകുമോ അമ്മ വൈകിയാൽ വേട്ടാമൃഗത്തിനെ ഒന്നുകിൽ കൊല്ലും അല്ലെങ്കിൽ അഗ്നിയിൽ അമ്മ വൈകിയാൽ വേട്ടാമൃഗത്തിനെ ഒന്നുകിൽ കൊല്ലും അല്ലെങ്കിൽ അഗ്നിയിൽ രാവിലത്തെ നടപ്പീനിറങ്ങിയ ഏതോ സാക്ഷരൻ വായിച്ച ഭാരതം രാവിലത്തെ നടപ്പീനിറങ്ങിയ ഏതോ സാക്ഷരൻ വായിച്ച ഭാരതം ഗ്രാമവേലികൾ ഭേദിച്ച സംഭവം അങ്ങനെ പുറം ലോകമറിഞ്ഞത കഥയോ കാവ്യമോ തിരശീലയില്ലാത്ത പതിവ് ജീവിത നാടകവേദിയോ കഥയോ കാവ്യമോ തിരശീലയില്ലാത്ത പതിവ് ജീവിത നാടകവേദിയോ അക്ഷരാഭാരം താങ്ങാതെ വന്മതിൽ ചാഞ്ഞു വീണൻ്റെ റാന്തൽ പിളരുന്നു അക്ഷരാഭാരം താങ്ങാതെ വന്മതിൽ ചാഞ്ഞു വീണൻ്റെ റാന്തൽ പിളരുന്നു രക്ഷകർ വന്നോ കാക്കിയും കാവലും വാർത്തയ്ക്കപ്പുറം ചില്ലിട്ട കൂരിരുൾ വാർത്തസാഗര വേലിയേറ്റത്തിലും ഉപ്പുപാവകൾക്കൊപ്പമാ കുട്ടികൾ വാർത്തസാഗര വേലിയേറ്റത്തിലും ഉപ്പുപാവകൾക്കൊപ്പമാ കുട്ടികൾ എന്തു പ്രാർത്ഥിക്കാൻ ആയിസോ കാവലോ വാർത്തകൾ തിന്നു ചോര തുപ്പുന്നു ഞാൻ എന്തു പ്രാർത്ഥിക്കാൻ ആയുസോ കാവലോ വാർത്തകൾ തിന്ന് ചോര തുപ്പുന്നു ഞാൻ കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.